ഹലോ ഫ്രണ്ട്സ്. പന്തളത്ത് നിന്ന് തിരുവല്ലയിലേക്കുള്ള യാത്രക്കിടയിൽ മധുരം പായസം എന്നൊരു ബോർഡ് കണ്ടു. മണിയടിച്ചപ്പോൾ മുഖപരിചയമുള്ള ഒരാൾ ആണ് വന്നത്. ഞാൻ ചോദിച്ചു, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, സിനിമയിലാണോ എന്ന് എന്നോട് തിരിച്ചു ചോദിച്ചു. അതെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സജി സോമൻ എന്നാണ് എൻ്റെ പേര്. അതെ, കടയുടെ പേരും അത് തന്നെ, സോമേട്ടൻസ് മധുരം പായസം. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ MG സോമൻ സാറിൻ്റെ മകൻ സജി സോമൻ, ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന അനശ്വര കഥാപാത്രത്തെ നമുക്ക് സമ്മാനിച്ച സോമേട്ടൻ്റെ മകൻ്റെ ഷോപ്പാണിത്. പേര് പോലെ തന്നെ നല്ല മധുരമുള്ള പായസമായിരുന്നു. ഞങ്ങളൊരു ചെറുപയർ പായസമാണ് വാങ്ങിയത്. ചെറുപയർ പ്രഥമൻ മികച്ചതായിരുന്നു. സജിയേട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അവരുടെ വീടിൻ്റെ വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന് സമീപമായിട്ടുള്ള വീടാണിത്. തിരുവല്ലയ്ക്കടുത്തുള്ള തിരുമൂലപുരം എന്ന സ്ഥലമാണിത് സോമേട്ടൻ്റെ വീട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. താങ്ക് യു.